ജീവിച്ചിരിക്കുന്ന സമയമാണ് നമ്മുടെ ജീവിതകാലത്തിലെ ഏറ്റവും മനോഹരമായ കാലം. നമുക്ക് ജന്മം നൽകിയ അച്ഛനെ അവർണ്ണീയമായി അവതരിപ്പിക്കുന്ന കവിതയാണ് ശ്രീമതി സിന്ധു കൃഷ്ണൻ കാവശ്ശേരി രചിച്ച അഴകുള്ള കവിതയാണെന്ന് വച്ച് എന്ന കവിതയാണ് ഞാനിവിടെ ചൊല്ലുന്നത്. കാഴ്ചയിൽ കല്ലുപോൽ തോന്നാറുണ്ടെങ്കിലും അഴകുള്ള കവിതയാണെന്നും അച്ഛൻ. അമ്മ ചൊല്ലിത്തരും കഥകളിൽ നിത്യവും മിഴിവാർന്ന നായകനെന്നും അച്ഛൻ. മിഴിവാർന്ന നായകനെന്നും അച്ഛൻ. അറിയാതെ പ്രതിസന്ധി പുണരുന്ന നേരത്ത് കുലുങ്ങാത്ത കുന്നുപോൽ ഉയരുമച്ഛൻ. അറിയും തോറും ഉള്ളിൽ അത്ഭുതം കൂടുന്ന ആഴക്കടലിൻ്റെ താഴ്ചയച്ഛൻ. ആഴക്കടലിൻ്റെ താഴ്ചയച്ഛൻ. വായിക്കും തോറും ഉള്ളിലാർന്നു പതിയുന്ന അന്തസ്സുള്ള വരികളാണെന്നും അച്ഛൻ. കർക്കശമേലാട് വാരിയണിയുമ്പോൾ ഏഴഴകുമുള്ളിലൊളിപ്പിക്കുമച്ഛൻ. ഏഴഴകുമുള്ളിലൊളിപ്പിക്കുമച്ഛൻ. ചോരേ നീരാക്കി രാവു പകരാക്കി ജീവിതത്തോടെന്നും പൊരുതുമച്ഛൻ. വാക്കുകൾ കൊണ്ട് അളക്കുവാനാകാത്ത മൂന്നക്ഷരമുള്ള ലോകമച്ഛൻ. മൂന്നക്ഷരമുള്ള ലോകമച്ഛൻ. മുൾപ്പാതിൽ പാദമൂന്നി നടന്നാദ്യം മൂർച്ച വഴിയിൽ കുരച്ചതച്ഛൻ. തനിയെ നടക്കുമ്പോൾ കാലിടറി വീഴുമ്പോൾ കൈ തന്നുയർത്തിയതെന്നും അച്ഛൻ. കൈ തന്നുയർത്തിയതെന്നും അച്ഛൻ. നോക്കിലും വാക്കിലും കാഠിന്യമുണ്ടേലും കരളിൽ കിനിയുന്ന കനിവാണെന്നും അച്ഛൻ. മൊഴികൾ കുറച്ചാലും മെൻമിഴികൾ തുളുമ്പുമ്പോൾ പഴിക്കാതെ നെഞ്ചോടു ചേർക്കുമച്ഛൻ. പഴിക്കാതെ നെഞ്ചോടു ചേർക്കുമച്ഛൻ. കണക്കുകൾ നോക്കാതെ ലാഭേച്ഛയില്ലാതെ കാര്യങ്ങൾ നടത്താറുണ്ടെന്നും അച്ഛൻ. കണക്കു പിഴയ്ക്കുമ്പോൾ മൗനം വ്രതമാക്കി കരളിലെ നോവു മറയ്ക്കുമച്ഛൻ. കരളിലെ നോവു മറയ്ക്കുമച്ഛൻ. ദൂതിനായ അമ്മയെ കൂട്ടുപിടിക്കുമ്പോൾ ദുരയില്ലാതുള്ളിൽ ചിരിക്കുമച്ഛൻ. പിടിവാശി കാട്ടുമ്പോൾ ചൂരൽ പിട തന്നിട്ട് പിടയുന്ന നെഞ്ച് തിരുമ്മുമച്ഛൻ. പിടയുന്ന നെഞ്ച് തിരുമ്മുമച്ഛൻ. വീട്ടിലെ വിളക്കാകും അമ്മയ്ക്കു തിരിയാൻ കെടാതിരിഞ്ഞൂർജമായതച്ഛൻ. വെയിൽ കൊള്ളുമിലയായും നീരൂറ്റും വേരായും തണലായി നിന്നൂട്ടിയതെന്നും അച്ഛൻ. തണലായി നിന്നൂട്ടിയതെന്നും അച്ഛൻ. ഒരു ദിനത്തിൽ മാത്രം ഒതുങ്ങാതിരിക്കട്ടെ ഒരായിരം വാക്കിനകമ്പടി കൊണ്ടോ. ഒന്നല്ലൊരായിരം ജന്മങ്ങൾ കൊണ്ടോ.
അഴകുള്ള കവിതയാണെന്നുമച്ഛൻ